പാലക്കാട്ടേക്കാണ് പോകാനുള്ളത്. പാലക്കാട് ഒരു രസകരമായ ഒരു വിശേഷമുണ്ട്. അതൊരു ആചാരം കൂടിയാണ് ഈ പാലക്കാട്ട് പല്ലശ്ശേരക്കാരുടെ. അവർ ഓണത്തിന്, നമ്മൾ സാധാരണ ഓണത്തല്ല എന്നൊക്കെ പറയെങ്കിലും അവിടെ രസകരമായ ഒരു കളിയാണ്, ഒരു ആചാരമായിട്ട് നിൽക്കുന്നതാണ് പല്ലശ്ശേരയിലെ ഓണത്തല്ല. ഓണത്തല്ലിന്റെ വിശേഷങ്ങളുമായി ഹാത്തിഫ് മുഹമ്മദ് ആണ് ചേരുന്നത്. ഹാത്തിഫിലേക്ക് പോകാം. ഈ അമ്പിളി അമീന, ഇപ്പോൾ നമുക്ക് ഓണത്തല്ല് ഓണത്തല്ല് എന്ന് ഓണത്തല്ല് ഓണത്തല്ല് എന്ന് നമ്മൾ കേട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു രസകരമായ ഒരു വിനോദം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. പ്രധാനമായും ഈ പല്ലശ്ശനയും പാലക്കാടും അതിൻ്റെ ഒരു ഐതിഹ്യവുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ് ഈ ഒരു ഓണത്തല്ല് എന്ന് പറയുന്നത്. പല്ലശ്ശനയുടെ തട്ടകത്തിൽ വീരസ്മരണകൾ ഉയർത്തിയാണ് ഈ തിരുവോണ നാളിൽ ഈ ഓണ തല്ല് നടക്കാറുള്ളത്. ഈ നാളെ അവിട്ടമാണ്. അവിട്ടത്തല്ല് എന്ന് പറഞ്ഞിട്ട് നായന്മാരുടെ ഒരു തല്ലുമുണ്ട്. ഇന്ന് ഒരു കുടി ദേശം, ഏഴ് കുടി ദേശം, ഈ രണ്ട് ദേശക്കാരുടെ നേതൃത്വത്തിലാണ് ഈ ഓണത്തല്ല് നടക്കുന്നത്. പ്രധാനമായും ഇവിടെയുള്ള ആളുകൾ തന്നെ ഈ ചേട്ടാ ഇതിൻ്റെ ഒരു ഐതിഹ്യം എന്താണ് ഞാൻ പറയുന്നതിനേക്കാളും നല്ലത്, നിങ്ങൾ നല്ല സത്യമായിട്ട് ഹിന്ദുത്വം എന്ന് പറഞ്ഞ വ്യക്തികൾ പല്ലശ്ശന ഗ്രാമപഞ്ചായത്തിൽ പാലക്കാട് മാത്രമല്ല ഈ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ പല്ലശ്ശനയുടെ രാജാവിനെ ചതിച്ചു കൊന്ന അയൽ രാജാവിനെതിരെ ദേശവാസികൾ ഒരുമയോടെ പട നയിച്ച് യുദ്ധം ചെയ്തു വന്നാണ് ഇപ്പോൾ ഈ ഇതിൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് കാണുന്നത് പോലെ തന്നെ രണ്ട് ദേശക്കാർ, അതിൽ ഉശിരോടെയുള്ള രണ്ട് ദേശക്കാരാണ് ഈ പ്രധാനമായും ഈ തല്ലിൽ പങ്കെടുക്കുന്നത്. ഇരു ചേരികൾ നിന്നും ഏകദേശം നമുക്ക് കാണുന്നത് പോലെ തന്നെ നല്ല ഉശിരുള്ള സമാന ശരീര പ്രകൃതിയും ആരോഗ്യസ്ഥിതിയുമുള്ള ഒരാൾ മുന്നോട്ട് വരും. അതിനുള്ള രണ്ട് തല്ല് ജോഡികളാവും. അതിനുശേഷം ഇവരിൽ ഒരാൾ കൈകൾ കൊണ്ട് രണ്ട് കൈകളും ഉയർത്തും, ഒരു കാല് മുന്നോട്ട് വെച്ച് കൂട്ടുപിടുത്തക്കാരുടെ കൈകളുമായി കൈകൾ ചേർത്ത് പിടിച്ച് പുറം തിരിഞ്ഞെടുക്കും. അങ്ങനെയാണ് ഈ തല്ല് നടക്കുന്നത്. ഈ സമയം ജോഡിയിലുള്ള മറുചേരിയുള്ള ആൾ കൈ പരത്തി പിടിച്ച് പരമാവധി ശക്തിയിൽ പുറം തിരിഞ്ഞു നിൽക്കുന്ന ആളുടെ പുറത്ത് ആനടിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ കാണുന്നത് പോലെ, ദൃശ്യത്തിൽ കാണുന്നത് പോലെ തന്നെ അതൊരു രസകരമായ, അതായത് തിരുവോണ നാളിൽ ഈ പാലക്കാടിൻ്റെ ഒരു പൈതൃകം വിളിച്ചോതുന്ന ഒരു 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 വിശ്വാസം കൂടിയാണ് ഈ സംഭവം. പ്രധാനമായും ഇവിടെയുള്ള ദേശക്കാരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. നാളെയാണ് ഈ ഓണത്തല്ല്, അവിട്ടത്തല്ല് നാളെയാണ് നടക്കുക. അതിൻ്റെ ഭാഗമായാണ് ഇന്ന് ഓണത്തല്ല് നടക്കുന്നത്. നമുക്ക് കാണുന്നത് പോലെ തന്നെ ഇവിടെയുള്ള ആളുകളെല്ലാം ഇത് കാണാനെത്തിയ ആളുകൾ തന്നെയാണ്. ഇവിടെ പല ആളുകളും, അതായത് പല ദിക്കിൽ നിന്നുമാണ് ഈ ഒരു രസകരമായ ഒരു ഇത് കാണാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. അതായത് നമുക്കിപ്പോൾ അതാ അടുത്തതാ കൈ കോർത്ത് പിടിച്ചിട്ടുണ്ട്. അടുത്ത രണ്ട് ദേശക്കാർ അതാ അടിച്ചതാ. അതിനുശേഷം ഈ ധൂം ധൂം എന്നുള്ള ശബ്ദത്തിൽ, അതായത് യുദ്ധകാഹളം മുഴക്കുന്നതിൻ്റെ അടിസ്ഥാനമാക്കിയുള്ളൊരു വിശ്വാസം കൂടിയാണ്. ഇവിടെയുള്ള നാട്ടുരാജാവ് ദേശത്തിൻ്റെ രാജാവിനെ ചതിച്ചു കൊന്നു എന്നുള്ളതാണ്. അതിനായി മുറവിളി കൂട്ടി എന്നാണ് പറയുന്നത്. നല്ല രസകരമായ ഒരു സംഭവം തന്നെയാണ് അമീന അമ്പിളി നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ. യെസ്, ശരി ഹാത്തിഫ്. എന്തായാലും ഹാത്തിഫ് പറഞ്ഞതുപോലെ ഇന്ന് ഓണത്തല്ല്, നാളെ അവിട്ടത്തല്ല്. എന്തായാലും ആ രസകരമായ കാഴ്ചകളൊക്കെ നമുക്ക് നാളെയും പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. എന്തായാലും ഒരിക്കൽ കൂടി പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുകയാണ്, കനകക്കുന്നിലാണുള്ളത്. ഏഷ്യാനെറ്റ് ന്യൂസും മൈത്രിയും ചേർന്നൊരുക്കുന്ന ഓണക്കൂട്ടായ്മ 2024 റേഡിയോ പാർട്ട്നർ ബൈ റെഡ് എഫ് എം. ഈ പരിപാടിയുടെ വേദിയിലേക്ക് ജനം ഓണമൊക്കെ ഉണ്ടിങ്ങനെ ഒഴുകി എത്തുകയാണ്. ഞങ്ങൾ എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എം ജി ശ്രീകുമാറിൻ്റെ പാട്ടുണ്ട്, നിരവധിയായ കലാരൂപങ്ങളും പ്രേക്ഷകരെ ഇവിടെ കാത്തിരിക്കുകയാണ്.